വെൽക്കം ടു ചേസിംഗ് ലൈഫ് വിത്ത് ടേസ്റ്റ് ആൻഡ് ബ്യൂട്ടി. ഞാൻ വിമൽ കാട്ടുകാരൻ, ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ്, ഹീലിംഗ് ടച്ച് ഫിസിയോതെറാപ്പി സെന്റർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ചുമയ്ക്കാം, കഫിംഗ് എങ്ങനെ ചെയ്യാം. അതായത് നമ്മൾ കഫിംഗ് അരിപ്പടിപ്പിച്ചിട്ടുണ്ടല്ലോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മുടെ കഫം പോവാനായിട്ടുള്ള കഫിംഗ് എങ്ങനെ ചെയ്യാം അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമുക്ക് നല്ല കഫം കെട്ടുണ്ടായി, അപ്പോൾ കഫ് ചെയ്തെങ്ങനെ നമുക്ക് ആ സെക്രീഷനെ പുറത്തേക്ക് എടുക്കാം. സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന രണ്ട് ടെക്നിക്കുള്ളൂ. സിമ്പിൾ ആയിട്ട് വീട്ടിൽ ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ. ആദ്യം തന്നെ നേരെ അതിലേക്ക് കിടക്കണം. ഞാൻ നേരെ ഇരിക്കുക, സ്റ്റഡി ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം. നമ്മൾ ഒരു ചെയറിൽ അല്ലെങ്കിൽ കട്ടിലോ എവിടെയോ ഇരിക്കാം. നേരെ ഇരിക്കുക. ആദ്യം തന്നെ ചെയ്യാവുന്നത് ഒരു ബ്രീത്തിങ് എക്സസൈസ് പോലെ രണ്ട് കൈകളും നമ്മൾ ചെസ്റ്റിന്റെ സൈഡിൽ, അതായത് റിബ് കേജിന്റെ സൈഡിലായിട്ട് പിടിക്കുക. എന്നിട്ട് നന്നായി ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക, പതുക്കെ ഉള്ളിലോട്ട് വലിക്കുക, പതുക്കെ പുറത്തേക്കും വിടാം. കാണിച്ചരാം. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വയറുകൊണ്ട് വേണം നമ്മൾ ബ്രീത്ത് ചെയ്യാൻ നോക്കാൻ. നന്നായി വയറ് ഭാഗം നീക്കണം, അല്ലാതെ ചെസ്റ്റിന്റെ അവിടെ അങ്ങനെയല്ല വേണ്ടത്. വയറിന്റെ ഭാഗം നന്നായി, ഇവിടെ ഈ ഭാഗം എക്സ്പാൻഡ് ചെയ്യണം. ശരിക്കും നന്നായി എക്സ്പാൻഡ് ചെയ്യുക, റിലാക്സ് ആവാം. ശ്രദ്ധിക്കുക. സ്ലോ ആയിട്ട് നന്നായി വലിക്കുക, അതുപോലെ സ്ലോ ആയിട്ട് നന്നായി പുറത്തേക്ക് വിടാം. ഇൻഹേൽ ചെയ്യുക, എക്സേൽ ചെയ്യുക. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇത് എന്തിനു ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റിലത്തെ ലങ്സിന്റെ ഉള്ളിലത്തെ സെക്രീഷൻസ് ഒന്ന് ഇളകി അവിടെ നിന്ന് മാറാനായിട്ട്, നമ്മുടെ സെക്രീഷൻസ് കറക്റ്റ് നടുവിലേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ട് ഇളകി ഒന്ന് മാറാൻ വേണ്ടി. അത് അല്ലാതെ ചെസ്റ്റ് ഫിസിയോ ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ചെസ്റ്റ് ഫിസിയോ ചെയ്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, നല്ലതാണ്. അല്ലാതെ ഇങ്ങനെ ചെയ്യാം. ഇതാണ് ഫസ്റ്റ് ടെക്നിക്ക്. ഇത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്തോളോ, അതുപോലെ സ്റ്റഡി ആയിട്ട് ഇരുന്നോളോ. കുമ്പിട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാൻ പാടില്ല, നേരെ ഇരുന്നോളോ. കൈകൾ രണ്ടും സൈഡിൽ വെച്ചിട്ട് നന്നായി ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക, പതുക്കെ തന്നെ അതുപോലെ പുറത്തേക്കും വിടാം. രണ്ടാമത്തെ പറയുന്നതിന് മുന്നേ ഇത് ചെയ്ത് എന്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലചുറ്റും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ കഫിങ് ചെയ്യുമ്പോൾ ചിലവർക്ക് ഒരു ഗിഡിനെസ് അല്ലെങ്കിൽ ഒരു തലയിറ്റ് പോലെ വരും ചിലവർക്ക്. കാരണം അത്രയ്ക്ക് പവർ യൂസ് ചെയ്യേണ്ടത് അത് കുറയാനായിട്ടാണ്, ആ തലയിറ്റ് വരാണ്ടിരിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു ബ്രീത്തിങ് ആദ്യം ചെയ്യണത്. 2 പ്രാവശ്യമെങ്കിലും ചെയ്യണം ഈ ബ്രീത്തിങ്. ഇനി രണ്ട് ടെക്നിക്കാ പറയാനുള്ളൂ. ഫസ്റ്റ് ടെക്നിക്ക് പറഞ്ഞു, ബ്രീത്തിങ്. സെക്കൻഡ് ടെക്നിക്ക് നേരെ ഇരിക്കുക. അതുപോലെ തന്നെ നന്നായി ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക, പക്ഷെ കംപ്ലീറ്റ് ആക്കരുത്, നിറയ്ക്കരുത്. അതായത് നമ്മുടെ ഒരു ബ്രീത്ത് ഇത്ര വലിയ ബ്രീത്ത് ആണെങ്കിൽ അതിന്റെ പകുതിയോളം നിറച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നന്നായി അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ചുമച്ചങ്ങോട്ട് പുറത്തേക്ക് കളയാം. നിർബന്ധമായിട്ടും അത് പുറത്തേക്ക് പരമാവധി നിങ്ങളുടെ അറ്റം മുട്ടുന്നവരെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് വിട്ടോണ്ടിരിക്കുക. നിങ്ങൾക്ക് എത്ര പറ്റുന്നു അത്രയും എക്സൈൽ ചെയ്യാം. കംപ്ലീറ്റ് നമ്മുടെ പുറത്തേക്ക് അങ്ങോട്ട് പോകണം എയർ, അതുപോലെ എക്സൈൽ ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ഇത് ചെയ്യുമ്പോൾ മുന്നിൽ നല്ലൊരു നിൽക്കണമെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ടിഷ്യൂ പേപ്പർ കയ്യിൽ അല്ലെങ്കിൽ മുഖത്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എൻ്റെ ഇപ്പോൾ മുന്നിൽ ക്യാമറ മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ കാണിക്കണില്ലേ. അല്ലാത്തവരുടെ മുഖത്തേക്ക് തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ല ചിലരുടെ സെക്രീഷൻസ് ഇവിടെ നമ്മൾ തല്ലി അങ്ങോട്ട് വരും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചോളൂ, പ്രത്യേകിച്ച് ഈ കൊറോണ പീരീഡിൽ. അപ്പൊ കാണിച്ചു തരാം. ഞാൻ നേരെയിരുന്നു ഹാഫ് ബ്രീത്ത് ഉള്ളിലേക്ക് എടുത്തിട്ട് നന്നായി അങ്ങോട്ട് പുറത്തേക്ക് തള്ളണം. കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഇത് ചെയ്തപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഉള്ളിലേക്ക് പകുതി വലിച്ചു, പുറത്തേക്ക് നന്നായി തള്ളി. പക്ഷെ ഞാൻ ഇത് ചെയ്തതിൽ ഒരു തെറ്റ് വന്നിട്ടുണ്ട്. അതായത് നേരെ ഇരുന്നിട്ടല്ല ഞാൻ ചെയ്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കുമ്പിട്ടത്. അതായത് എല്ലാവരും ആ കഫിങ് വരുമ്പോ ഇങ്ങനെ കുമ്പിട്ട് പോകും. അങ്ങനെ കുമ്പിട്ട് പോകരുത്, നേരെ തന്നെ ഇരിക്കണം. എന്നിട്ട് വേണം കഫ് ചെയ്യാൻ. ഒന്നും കൂടി കാണിച്ചു തരാം ശരിക്കുള്ള രീതിയിൽ. മനസ്സിലായി? നന്നായി പുറത്തേക്ക്. ഇത് 2 വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചുമ വരും. അപ്പൊ നന്നായി അങ്ങോട്ട് ടിഷ്യൂ പേപ്പറും പിടിച്ചിട്ട് നന്നായി ചുമയ്ക്കുക. നന്നായി അങ്ങോട്ട് ചുമച്ച് കളയാം. ഓട്ടോമാറ്റിക്കലി ഇവിടെ ഉള്ള എല്ലാ കഫവും നമ്മുടെ പുറത്തേക്ക് തള്ളി വരും. ഒന്നുകൂടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നേരെ ഇരുന്നു,
ഇങ്ങനെ പുറത്തേക്ക് നന്നായിട്ട് തള്ളാം. നിങ്ങൾക്ക് എത്ര പറ്റുമോ അത്രയും തള്ളാം. എന്നാലാണ് നമ്മുടെ ഇവിടെ ശരിക്കും അത് കഴിയുമ്പോൾ നന്നായി ഒരു ചുമ അങ്ങോട്ട് വരും. എന്നിട്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് കഫ വരും. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ചെയ്യാം. നിങ്ങളുടെ കഫം കെട്ട് വല്ല ചെസ്റ്റിൽ തോന്നുന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുറത്തേക്ക് ആ സെക്രീഷൻസ് കളയാൻ പറ്റും. ചെസ്റ്റ് ഫിസിയോ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാലും നല്ലതാണ്. ഒപ്പം ഇതും കൂടി ചെയ്യാം. ബ്രീത്തിങ് എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യാം എല്ലാവരും. അപ്പോൾ സിമ്പിൾ 2 ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എല്ലാവരും ചെയ്യാം. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ ചെയ്തോളോ, അതല്ലാതെ ചെയ്യായിരിക്കും. ഇത് എത്ര വട്ടം ചെയ്യണം എന്നുള്ളത് 2 വട്ടം ചെയ്യണ്ടോ. ബ്രീത്തിങ് 2 വട്ടം, അത് കഴിഞ്ഞിട്ട് ഈ കഫിങ് 2 വട്ടം. അങ്ങനെ ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. രാവിലെ എഴുന്നേറ്റ് ഉടനെ ചെയ്ത് കഴിഞ്ഞാൽ കഫങ്ങൾ കിടന്നിട്ട് നമ്മുടെ ഈ നാളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ട് പുറത്തേക്ക് വരും. വൈകിട്ട് അതുപോലെ നല്ല ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ ആവി പിടിച്ചാൽ വളരെ നല്ലതാണ്. ആവി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആകെ ഇളകും. എന്നിട്ട് ഇതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് അങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് പോന്നോളും. ഭക്ഷണം കഴിക്കുന്നത് അരമണിക്കൂറിന് മുന്നോ ശേഷമോ ആവണം. ഇത് ചെയ്തപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കരുത്. അതുപോലെ ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ ഇത് ചെയ്യാനും നിൽക്കരുത്. കാരണം വയറ്റിനുള്ളിലും ഉള്ളതും പോരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എല്ലാവരും അപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവർക്കും പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തോളോ, ലൈക്ക് ചെയ്തോളോ, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളോ. അപ്പോൾ സ്റ്റേ ഹൈഡ്രേറ്റഡ്, സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി. താങ്ക് യു സോ മച്ച്.